ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്തായിരുന്നാലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ടോപ്പിക് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് ഇപ്പോൾ കൊറോണ കാരണം ഒരുപാട് കാര്യങ്ങൾ വൈകുകയാണ്, പക്ഷേ ഡെയിലി ഓരോരോ കേസുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് കൂടെ തന്നെയാണ് ലോക്ക്ഡൗൺ എക്സ്റ്റെൻഡ് ചെയ്തത്. അപ്പോൾ ഒരുപാട് സിനിമകൾ ഇനി റിലീസ് ചെയ്യാമുണ്ട്, ഒരുപാടെണ്ണം പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്, പക്ഷേ റിലീസ് ഇനിയും വൈകി വൈകി പോവുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഒരു ബിഗ് സ്ക്രീനിൻ്റെ മുന്നിൽ ഒരു അടഞ്ഞ കമ്പാർട്ട്മെൻറ്റിൽ ഒരു എ സി ഒക്കെ ഇട്ട് ഒരുപാട് അറിയാത്ത ആൾക്കാരുടെ ഇടയിൽ നിന്ന് സിനിമ കാണുമ്പോൾ ഉറപ്പായിട്ട് റിസ്ക് ഉണ്ടാവും എല്ലാവർക്കും. അതും കൂടെ കൊണ്ട് തന്നെയാണ് മാളുകളും സിനിമാ തിയേറ്റേഴ്സും ഒക്കെ അടച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് എനിക്ക് ചെറിയ സജഷൻ പറയുന്നുണ്ട്. പലർക്കും പല പല ഒപ്പീനിയൻസ് ഉണ്ടാവും. അതായത് ഇപ്പം ഇൻ്റർനെറ്റ് ഫ്രീ ആണ്, എല്ലാവർക്കും യൂസ് ചെയ്ത് ഒരുപാട് ജി ബി ഡാറ്റയും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ ഈ സിനിമകൾ ടിക്കറ്റ് പോലെ വെച്ച് ഇപ്പോഴത്തെ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ പൈസ കൊടുത്ത് പെയ്ഡ് ആയിട്ടുള്ള ഒരുപാട് സിനിമകൾക്ക് ഇപ്പോൾ ഉദാഹരണങ്ങൾ ബാഹുബലി 2 ഒക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു പെയ്ഡ് ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് ഇപ്പം 150 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ റേറ്റുകൾ 150, 200 അങ്ങനെ റേറ്റ് വെച്ചിട്ട് വിറ്റ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഓരോരോ കാറ്റഗറൈസ് ചെയ്ത് തന്നെ ഡെഫിനിഷൻ ക്ലാരിറ്റി ഡെഫിനിഷൻ വെച്ച് വിറ്റ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തവർക്ക് അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഉറപ്പായിട്ടെങ്കിലും മുടക്കമൊന്നും ഉണ്ടാകും. അതിനെ തിരിച്ച് പിടിക്കുക തന്നെ വേണം, അവർക്ക് അത് തിരിച്ച് കിട്ടുകയും ചെയ്യുമായിരുന്നു. ഒരുപാട് വലിയ റീച്ചും കിട്ടും, കാരണം ഇൻ്റർനെറ്റ് ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉള്ളതാണ്. എത്രത്തോളം ആൾക്കാർ സിനിമയ്ക്ക് സിനിമാ തിയേറ്ററിൽ തന്നെ പോണത് തന്നെയാണ് നല്ലത്, പക്ഷേ എത്രത്തോളം പേര് സിനിമ കാണാൻ ഇതേപോലെ തിയേറ്ററിൽ പോകണമെന്ന് അറിയത്തില്ല. ഒരുപാട് പേരെങ്കിലും യൂട്യൂബിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് സിനിമ കഴിഞ്ഞ ശേഷം വന്ന് കാണുന്നവരാണ്. അപ്പം അങ്ങനെ ഒരു ഓപ്ഷനാണ് ഞാൻ പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. മാത്രവുമല്ല, യൂറോപ്പ് പോലത്തെ പല പല വലിയ വലിയ കൺട്രീസിൽ അവരൊരു പുതിയ സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് സിനിമകളൊക്കെ അവിടെ ഒരുപാട് ഫ്ലാറ്റുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്ലാറ്റിൻ്റെ മുന്നിൽ വലിയൊരു ബിഗ് സ്ക്രീൻ വെച്ചിട്ട് ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ അവരവർക്ക് അവരവരുടെ വീട്ടിൽ നിന്ന് അവർ ബാൽക്കണിയിൽ നിന്ന് സിനിമ കണ്ടാൽ മതിയാവും. പക്ഷേ ഇവിടെ അങ്ങനെ പറ്റത്തില്ല, കാരണം ഒരുപാട് പേരും വീടുകളിലാണ് താമസിക്കുന്നത്, ഫ്ലാറ്റുകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പറ്റത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ട് ഈ യൂട്യൂബിനകത്ത് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ പെയ്ഡായിട്ടുള്ള രീതിയിൽ ടിക്കറ്റ് കൊടുത്ത് സിനിമ പുതിയ വരാൻ പോകുന്ന സിനിമകൾ റിലീസ് ചെയ്താൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസൊക്കെ കമൻറ്റ് ചെയ്യുക. തുടർന്ന് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. തുടർന്ന് വീഡിയോസ് കാണുക. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക് യു.